ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു വാണ്ടറിംഗ് വൈബ്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നല്ലൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചായാലും നമ്മൾ ഡേ ഇൻ മൈ ലൈഫ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ തന്നെ ഡേ ഇൻ മൈ ലൈഫ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ചു. ബസ്സിലല്ല ക്യാമറ ഒന്ന് ഹാൻഡിൽ ചെയ്യണതെന്ന്. ഇത് കംപ്ലീറ്റ് ഞാനായിരിക്കും കേട്ടോ. പക്ഷേ ഒരു ഫാമിലി മൊത്തം അടങ്ങിയിട്ടുള്ളൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരെയും കാണിക്കും, അതുപോലെ ഞാൻ എൻ്റെ കുറച്ച് ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി കാലത്ത് ദോശ ആൻഡ് ചട്നി. അപ്പോൾ ഈ ദോശ കണ്ടില്ലേ, ഈ ദോശ ഇങ്ങനെ ആദമിന് ഉണ്ടാക്കിയതാ കേട്ടോ, ഹാർട്ട് ഷേപ്പിൽ. പക്ഷെ ഇന്നലെ ആദമി ഈ ഹാർട്ട് ഷേപ്പ് കഴിക്കട്ടെ, റൗണ്ട് ഷേപ്പ് ആട്ടോ കഴിച്ചത്. അപ്പോൾ ദോശയുണ്ട്, ഞാൻ ഇന്നലെ കുറച്ച് കൂടുതലുണ്ടാക്കി, രാവിലെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, അവിടുത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ദോശ. ആദമിൻ്റെ വേറെ ഫേവറേറ്റ് ആട്ടോ, ആദമിന് കൂടുതൽ ഇഷ്ടം ഗീ റോസ്റ്റാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കി, കാരണം വെച്ചാൽ ആദമിന് രാവിലെയും ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കിയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ബാക്കി വന്നത്, എനിക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ വിചാരിച്ചത്. ഇത് നോക്കിയേ, ഇതുമ്മ തലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ല തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ എണ്ണ ആണ് കേട്ടോ. ഇതൊക്കെ ഇതിങ്ങനായി നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ, ഇവിടുത്തെ തണുപ്പിൻ്റെ ആണ്. പിന്നെ ഇതാ, ഇതിപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ വെയിറ്റ് ഗെയിൻ ഇതിൽ ഞാൻ പറഞ്ഞിട്ടായിരുന്നു, ഞാൻ ഇതാ ഇത് വെള്ളത്തിലിട്ടിട്ടാണ് ജ്യൂസൊക്കെ അടിച്ചിട്ടാണ് കുടിക്കണതെന്ന്. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇന്നലെ രാത്രി ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നേരെ ബസ്സിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ പോവാം. കാരണം എന്താ വെച്ചാൽ ബസ്സി എന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് അല്ല രണ്ട് മൂന്ന് മാസം, രണ്ട് മാസമായിട്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബസ്സി ജിമ്മിന് പോകുന്നുണ്ട്, ഫുഡ് കൺട്രോളിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന പോലെയല്ല ബസ്സി കഴിക്കുക. അപ്പോൾ രാവിലെ തന്നെ ബസ്സി നല്ല മൂന്ന് പുഴുങ്ങിയ മുട്ട പിന്നെ ചൂടുവെള്ളം അതൊക്കെ കേട്ടോ. ചൂടുവെള്ളത്തിൽ തേനും നമ്മളെ നാരങ്ങ പിഴിഞ്ഞിട്ടൊക്കെ അതാണ് കേട്ടോ ബസ്സി കുടിക്കുക. അപ്പോൾ ഞാൻ ബസ്സിക്ക് നേരെ മുട്ട പുഴുങ്ങാൻ വെക്കട്ടെ കേട്ടോ. ഇന്ന് ഉച്ചക്ക് പയറുപ്പേരിയും ഞാൻ ഉണ്ടാക്കണം കേട്ടോ. പയറുപ്പേരിയും മുട്ട പൊരിച്ചതും ചമ്മന്തി ആക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉമ്മക്ക് ചോറും മീൻ കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ, അപ്പം ഞാൻ ഇതൊന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെയാണ് എല്ലാം. ഇനി ആദ്യം എണ്ണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആദ്യമിൻ്റെ കാര്യം മാത്രം അങ്ങനെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ പയറുപ്പേരിയാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ ആക്കിയിട്ട് ഇതാ മുട്ട പൊരിക്കാനുള്ളതും ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്ക് എന്ന് പറയുമ്പോൾ സാധാ ഫുഡ് ആയിരിക്കും കേട്ടോ. അതായത് ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, ഉപ്പേരി, പച്ചക്കറി, പപ്പടം പൊരിച്ചത്, അച്ചാർ, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരിക്കും. പിന്നെ രാത്രിയിലായിരിക്കും ഞങ്ങൾക്ക് വലിയ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് വരിക. ഇവിടെ എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിൽ പൊതുവേ രാത്രിയിലാണ്ടോ കുറച്ച് ഹെവി ഫുഡൊക്കെ കഴിക്കുക. അതായത് മട്ടൻ ഉണ്ടായാലും ബീഫ് ഉണ്ടായാലും ചിക്കൻ ഉണ്ടായാലും എന്ത് ഐറ്റംസും രാത്രിയിൽ ഉണ്ടാക്കുക കേട്ടോ. ഉച്ചക്ക് വല്ലപ്പോഴും, അതായത് വെള്ളിയാഴ്ച ഒക്കെ വരുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും, അല്ലെങ്കിൽ സാധാ ഫുഡാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ മാത്രം ഉച്ചക്ക് മന്തി അങ്ങനത്തെ ഒക്കെ ഫുഡുകളെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വേറെ പാത്രത്തിലൊന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിരുന്നു ഉമ്മ വരുമ്പോഴത്തേനും. പിന്നെ ഉമ്മാക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഉമ്മൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മ ഉമ്മാൻ്റെത് ക്ലീനാക്കിയിടും. കിച്ചൺ അങ്ങനെ പരന്ന് കിടക്കില്ല പാത്രങ്ങളൊക്കെ. അപ്പോൾ അത് ഉപ്പേരിയും മുട്ട പൊരിച്ചതും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കിച്ചണീത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആളി വന്ന് നോക്കിയപ്പോൾ എൻ്റെ കസിൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇവിടെയാണ് കിടക്കുക, നിലത്ത് കോതിരൊക്കെ വിരിച്ചിട്ട്. കാരണം രണ്ട് റൂമല്ലേ ഉള്ളൂ, സ്പേസ് ഇല്ല. അപ്പോൾ അവന് ഇവിടെ ഹാളിലാട്ടോ കിടക്കുക. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ഉമ്മ എവിടെയെന്ന് കേട്ടോ. ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡേ ഇൻ മൈ ലൈഫൊക്കെ ആകുമ്പോൾ ഉമ്മ ക്യാമറയുടെ മുന്നേക്ക് വരാൻ ഭയങ്കര പാടിയാണ് കേട്ടോ. അല്ലാത്ത നമ്മൾ പുറത്തൊക്കെ പോകുകയാണെങ്കിൽ ഉമ്മ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഉമ്മനെ നിങ്ങൾക്ക് കാണാമല്ലോ, ഡേ ഇൻ മൈ ലൈഫിൽ ഉമ്മനെ കാണാൻ പറ്റില്ല. ഉമ്മ അവിടെ ഇവിടെയൊക്കെ എൻ്റെ ബാക്കിലൊക്കെ ഉണ്ടാവും കേട്ടോ ഉമ്മ. ഇനിതാ ഇനി വസി എണീറ്റുണ്ടോ, ആദമും പപ്പി മോൻ എന്താ ചെയ്യണതെന്ന് നോക്കട്ടെ. എണീറ്റിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കിടന്ന് കളിക്കും. അപ്പോൾ ഞാൻ നോക്കട്ടെ കേട്ടോ എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ. ഭയങ്കര അർക്കത്തിലാട്ടോ.
പാത്രം നല്ല ഉറക്കത്തിലാണ്. എന്താ ബസ് ഇവിടെ നല്ല ഉറക്കത്തില. പിന്നെ അതവിടെ ഡ്രസ്സ് ഇപ്പം തണുപ്പായതുകൊണ്ട് തീരെ ഉണങ്ങിക്കിട്ടുന്നില്ല കേട്ടോ. ഞങ്ങൾ ഹാളിലും ഇവിടെ ഒക്കെ ആയിട്ടാണ് വിരിച്ചിടുക. പിന്നെ താഴെ മാറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പാണല്ലോ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണങ്ങിക്കിട്ടാനൊക്കെ. ഇപ്പം ഇവർ ഉറങ്ങി എണീക്കട്ടെ, അതുവരെ ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കും. അപ്പോൾ അവരെ എണീറ്റിട്ട് കാണാം. അപ്പോൾ പപ്പി മോനെ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഈ കിടത്ത് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള കിടത്താണ് കേട്ടോ. അതോ അതിന് ഇന്നലെ മുടിയൊക്കെ വെട്ടിട്ടോ രാത്രി കൊണ്ടുപോയിട്ട്. അതും മുടി ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചെടുത്തേ. ഹൈ സ്റ്റൈലാണോ? അപ്പൊ അതും നല്ല ഉഷാറായിട്ടാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. വസീത പിന്നെയും തല പൊന്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ അതിൻ്റെ എണീക്കൽ എന്ന് പറയുമ്പോൾ 11 മണിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ എണീറ്റ് അപ്പൊ ഞാൻ കർട്ടനൊക്കെ ഒന്ന് നീക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വിൻഡോ ഒക്കെ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷ്മെന്റ് ആണ് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ ഈ അടുത്തായിട്ടാണ് ഈ വിൻഡോ തുറക്കാൻ തുടങ്ങിയത്. ആദമിനെ പേടിച്ചിട്ടാണ് കേട്ടോ, ആദമും വല്ല ചൂളിട്ടിട്ട് കയറി നിൽക്കുമെന്നൊക്കെ പേടിച്ചിട്ട്. പക്ഷെ ആദമിനെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കണം കയറരുത് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ വിൻഡോ ഒക്കെ തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ, നല്ല കാറ്റും നല്ല തണുപ്പ്. ഇപ്പോൾ 20-22 ആയിരിക്കും. അപ്പം ഡ്രസ്സൊക്കെ ഒന്ന് കുറച്ച് ഉണങ്ങാനുണ്ട്. ഇനി എന്താ, ഇനി ആദമിന് ഫുഡ് കൊടുക്കണം. ആദ്യം പോയിട്ട് ആദമിനെ പല്ലേപ്പിക്കട്ടെ കേട്ടോ. അത് നമുക്ക് ബ്രഷ് ചെയ്യാൻ പോവല്ലേ. അപ്പൊ നമ്മള് പോയിട്ട് പല്ലേക്കട്ടെ. പല്ലേച്ചിട്ട് മാമു തിന്നും, മാമു വന്നിട്ട് കുളിക്കും. കുളിക്കും. ഹേ ഗായ്സ് പറയ്, അല്ല ഒന്ന് ലവ് യു പറയും. ഓക്കെ, അത് എണീച്ചിട്ട് വലിയ മൂടൊന്നുമില്ല. ഇതാ ഇരിക്കുന്നു നമ്മളെ ക്യാമറ മേനോൻ, ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഇരിക്കുന്നു കേട്ടോ. എണീക്കുവാ. ഓക്കെ, അപ്പോൾ ഇനി ഞാനും അതും പല്ലേക്കാൻ പോവല്ലേ. അതിന് പല്ല് വേണം. ഇതാണ് കേട്ടോ ആദമിന്റെ പല്ലേക്കണ സ്റ്റൂൾ. ഇതിമേല് നിന്നിട്ടാണ് അത് പല്ലേ. ആ പല്ലേക്ക. അപ്പൊ ഇനി പല്ലേക്കല്ലേ. അപ്പൻ ചുടി പാത്തുമ എന്നൊക്കെ ഇതപ്പം വച്ചി ആകെ പാത്തുമ്പോ മാത്രം പറയണ്ടായിരുന്നല്ലോ. ഞാൻ ഇതെന്താ പറയാൻ വരുന്നേ വിചാരിച്ചു. അപ്പൊ പറയണേ, അപ്പൻ ചൂട് പാത്തുമ്മ ഒന്ന് പറഞ്ഞു കൊടുത്തേ പ്ലീസ്. അപ്പൻ ചൂട് പാത്തുമ്മ പറഞ്ഞു കൊടുക്കും. ഈ തേച്ച് ആ. അപ്പൊ ഞങ്ങൾ ഇനി ബ്രഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. ദോശയും ചട്നി കേട്ടോ, എന്റെ ഫേവറേറ്റ് ആണ് ദോശ. അപ്പൊ വസിക്ക് ഞാൻ വസിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കേട്ടോ. പിന്നെ വസീത വർക്കിനും കയറി കഴിഞ്ഞു. അപ്പോൾ വസീത വർക്കിന് കയറി കേട്ടോ. പിന്നെ അതാ ഇവിടെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് അല്ല, നമ്മളെ സ്വന്തം വീട്ടിൽ ആളല്ല, പക്ഷെ വസിന്റെ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ അച്ഛ ഹായ് പറയ്. ആ നമ്മള് കഴിഞ്ഞ വീഡിയോയില് വസിന്റെ അടുത്തേക്ക് ഇപ്പൊ പഠിക്കാൻ വന്നാ കേട്ടോ. ഇവന് ഇപ്പൊ രാവിലെ അതന്നെ അതന്നെ അച്ഛൻ്റെ ഉമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമായിട്ടുണ്ടാവും തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാല് വസിയാണ് അച്ഛൻ്റെ ഗുരു. അപ്പൊ ഞാനിനി ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് പോയിട്ട് വിരിക്കട്ടെ. അപ്പൊ വസി അപ്പത്തിനും ആ ഈ വസിന്റെ ഈ വെള്ളം വസി ഇത് എന്തിനുള്ളതാ മെയിൻ ആയിട്ട് വസി എന്ന് പറഞ്ഞു കൊടുക്കോ. രാവിലെ എല്ലാവർക്കും ചൂടുള്ളത്തില് നാരങ്ങ പീഞ്ഞും തേനിട്ട് കുടിച്ചു കഴിഞ്ഞാല് നമ്മളെ സ്റ്റൊമക്ക് അടിവയറത്തെ ഫാറ്റ് ഒക്കെ ഒരുവിധൊക്കെ പോവും. പിന്നെ ഇനി ഞാന് ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് വിരിച്ചിട്ട് വേണം എനിക്കും ആദമിനെ ഒന്ന് പോയിട്ട് കുളിക്കാന്. ഇന്ന് വലിയ പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഇല്ല കേട്ടോ, ഇന്ന് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പിന്നെന്താ, ഇന്ന് എന്റെ ചിലപ്പോ എന്റെ ഒരു കസിൻ ബ്രദർ വരെയായിരിക്കും. എന്റെ ഉപ്പാന്റെ ബിഗ് ബ്രദറിന്റെ മോൻ കേട്ടോ, അവന് ഇൻഷാല്ലാ ഇന്ന് വീണ്ടും വരുമായിരിക്കും. അവൻ്റെ അവന് നാട്ടിൽ നിന്ന് വന്നാ കേട്ടോ. അവൻ്റെ ക്വാറന്റൈൻ ഒക്കെ കഴിഞ്ഞു, 4-5 ദിവസമായി തോന്നുന്നു അവൻ്റെ ക്വാറന്റൈൻ. അപ്പോൾ ഇവിടെ 5 ദിവസമല്ല ക്വാറന്റൈൻ. അപ്പോൾ അവൻ്റെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ അവനെ ഇങ്ങോട്ട് വരും. ഇനി റൂമും ഹാളും എല്ലാ റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണം, ഒന്ന് അടിച്ചു കയറി തുടച്ചിടണം കേട്ടോ.
ചിലപ്പോൾ ഉമ്മയായിരിക്കും തുടക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ അഥവാ കിച്ചണിൽ നിൽക്കുകയാണെങ്കിലൊക്കെ ഉമ്മയായിരിക്കും തുടക്കലും ക്ലീനാക്കലും ഒക്കെ. ഉമ്മ കിച്ചണിലാണെങ്കിൽ ഞാനായിരിക്കും കേട്ടോ തുടക്കമൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് എന്തെന്ന് മനസ്സിലായില്ലേ, എൻ്റെ കസിൻ എനിക്ക് തന്ന ഗിഫ്റ്റ് ആണ് എൻ്റെ അഷി. അപ്പോൾ ഞാനിത് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്യണമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ഇവിടെ ആണ് കേട്ടോ ഹാങ് ചെയ്തു, പിന്നെ ഇവിടെ ഹാങ് ചെയ്തു. എനിക്ക് എവിടെ വെക്കേണ്ടതെന്ന് അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയ്ക്ക് സ്പെഷ്യലാണ്, എവിടെ എവിടെ ഫിക്സ് ചെയ്യേണ്ട ഒരു സ്ഥലം കിട്ടുന്നില്ല എനിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ തന്നെയാണ്ട് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഈ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ സമയത്ത് ഞാനിത് എടുത്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അല്ലേ രസമല്ല സംഭവം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഫുള്ളായിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചുതരാം കേട്ടോ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് ഞാനൊരു വ്ളോഗിൽ പറഞ്ഞു, ഇങ്ങനെ ഞാനിങ്ങനെ ഡ്രസ്സ് എടുത്ത് കാണിച്ചതിന് സമയത്ത് പറഞ്ഞത് ഞാൻ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇതെൻ്റെ 40 days കഴിഞ്ഞിട്ട് ആദ്യം പ്രസവിച്ചിട്ടുണ്ട്, 40 days കഴിഞ്ഞിട്ട് ആ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അതാണിത്. ഇത് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ ഒരു ഇതിൽ. ആ പിന്നെ എന്നോട് ഏത് ക്രീമാണ് യൂസ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ 2-3 പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ യൂസ് ആക്കുന്നത് നിവ്യൻ്റെ ഈ ക്രീമാണ് കേട്ടോ. ഭയങ്കര മോയ്സ്ചറൈസിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ സ്കിൻ ഇങ്ങനെ സോഫ്റ്റായിട്ട് പ്ലംബ് പോലെ ഇങ്ങനെ നിൽക്കും. അതാണ് എനിക്ക് ഇഷ്ടം. കാരണം എൻ്റെ ഭയങ്കര ഡ്രൈ എക്സിമ സ്കിന്നാണ് കേട്ടോ, കാരണം ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ഞാൻ യൂസ് ആക്കുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഇത് ആകെ ഞാൻ യൂസ് ചെയ്യുന്ന 2 products ഇത് മാത്രമാണ്. അല്ല, ചില സമയത്ത് ഞാൻ മോയ്സ്ചറൈസർ ക്രീമേ യൂസ് ചെയ്യാറില്ല. ഇത് ഞാൻ ഇതും വല്ലപ്പോഴായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്, നല്ല ബ്രാൻഡാണ് കേട്ടോ. ക്ലേസിൻ്റെ വൈറ്റമിൻ സി സിറമാണ് കേട്ടോ ഇത്. ഇത് നമ്മളെ ഡാർക്ക് സർക്കിൾസ്, ഡാർക്ക് സ്പോട്സ്, നല്ല സ്കിൻ ടോണൊക്കെ നല്ല അടിപൊളിയാക്കി തരും കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്രീമും പിന്നെ ഈ സിറമാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇതിങ്ങനെ 4 drops ഇങ്ങനെ ആക്കിക്കും. ഇത് കഴിഞ്ഞിട്ടോ കഴിയാറ ഈ സംഭവം. ഇത് ഞാൻ വാങ്ങിച്ചത് എവിടുന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കേട്ടോ. നാട്ടിൽ നിന്ന് നൈക്ക സ്റ്റോർ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഓൺലൈൻ സ്റ്റോറ് ഷോബയിലായാലും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യുക. അല്ലാണ്ട് വേറൊരു ഐറ്റം ഞാൻ ഫേസിനൊന്നും യൂസ് ചെയ്യാക്കാറില്ല കേട്ടോ. എൻ്റെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇനി ആദ്യം കുളിച്ചു കഴിഞ്ഞു, ഇനി ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പം ഞാനിനി ഉപ്പ് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന പരിപാടികളൊക്കെ കാണിച്ചു തരാം. ഉപ്പ് വന്നിട്ടോ, ഉപ്പ് വന്നിട്ട് നേരെ ആദമിൻ്റെ അടുത്തേക്ക് വരുന്നു. ഉപ്പ ഹായ്. ഹായ്, ഹൗ ആർ യു? ഫൈൻ. ഇനി അവർ തമ്മിലുള്ളൊരു കൂടിക്കാഴ്ചയായിരിക്കും, തല്ലും ഇടിയും പിടിയും ഒക്കെ കഴിച്ച്. ഇപ്പൊ ഫുഡ് കഴിക്കല്ലേ, ഫസ്റ്റ് ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങുക ഉപ്പാണ് കേട്ടോ. എന്താ ഇപ്പൊ ചോറില് കറിയോ? ആദ്യം മാറിപ്പോയില്ലേ. അപ്പൊ ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ? ഇപ്പ ചോറ്, മീൻകറി, നല്ല മീൻകറി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയ പയറുപ്പേരി, മുട്ട പൊരിച്ചത്, ഇഞ്ചിപ്പുളി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സംഭവം. ഞാൻ ചമ്മന്തി മിക്സ അല്ല, ചമ്മന്തി ഉണ്ടാക്കാത്ത കാരണം ഇതാണ് കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഞ്ചിമ്പുളി നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിരുന്നു. അതാണ് ഇത് കേട്ടോ. നല്ല ഇതാ ഉപ്പ ഫുഡ് കഴിക്കാനുള്ള സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ പ്ലേറ്റ് കാണിക്കോ, കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. ഉപ്പ ഇന്ന് ഉപ്പാക്ക് ഇന്ന് കുറച്ചുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷമം. അച്ഛൻ പോയി ഫുഡ് കഴിച്ചോ? അതിന് വസി അല്ല, അതിന് വസിരുന്നാണ്. വസി വസി കുറച്ച് വസി ആ വസി കുറച്ച് ചോറാണ് കേട്ടോ. ക്വാണ്ടിറ്റി കമ്മി ആയിട്ട് വസി ഇപ്പൊ എടുക്കാറുള്ളോ. പൊരിച്ച മീന് വസിന് ഉമ്മ പണ്ടേ പറയലുണ്ട് വസിക്ക് കൊടുക്കരുതെന്ന്. പക്ഷെ ഇന്ന് പൊരിച്ച മീൻ ഉണ്ടാക്കില്ല കേട്ടോ, കാരണം എപ്പോഴെപ്പോഴും പൊരിച്ച മീനിന് ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് മുട്ട പൊരിച്ചത് ഉണ്ടാക്കി. മുട്ട എടുക്കുന്നില്ല? ആ ഇന്ന് രാവിലെ വസിക്ക് മുട്ട ആയിരുന്നില്ലേ. ആ ഇഞ്ചിമുളി നല്ല സദ്യ അതിലേ അടിപൊളി സെറ്റ് ഫുൾ ഐറ്റംസ് ഉണ്ട്. വസിക്ക് വിഷമമുണ്ട്, വസി കുറച്ച് ഐറ്റംസ് ഉള്ളത് പറഞ്ഞിട്ട് ഉപ്പാക്ക് ഭയങ്കര വിഷമം ഇത്ര. അപ്പൊ ഇതാ ഞങ്ങൾ ഇങ്ങനെ കേട്ടോ ഫുഡ് കഴിക്കുക ഇരിക്കുക. ഈ സോഫയിൽ ഇങ്ങനെ നേരുന്നിരിക്കും, ടേബിള് തീരെ യൂസ് ചെയ്യില്ല. നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ ആണെങ്കിൽ നിലത്ത് ഇങ്ങനെ സൂപ്പർ വിരിച്ചിട്ടായിരിക്കും ഞങ്ങൾ ഫുഡ് കഴിക്കുക. അപ്പം ഞാനും ഉമ്മയും പോയിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പം ഞങ്ങളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് അടിച്ചു. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് സൈഡ് ആവട്ടെ, ഒന്ന് റെസ്റ്റ് എടുക്കും. ഉറങ്ങാനൊന്നും സമയം കിട്ടുമൊന്നുമില്ല, കാരണം ഇപ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 4 മണി 4:30 ഒക്കെ ആകുമ്പോൾ ഒന്ന് ചായ കുടിക്കും. എല്ലാവരും നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് ഉപ്പ പമ്പി പോകുന്ന ടൈം ചായയൊക്കെ കുടിച്ചിട്ടാണ് എല്ലാവരും ഒന്ന് വേറെ വഴിക്കൊക്കെ തിരിയുക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കാൻ കേട്ടോ. ഞാൻ അതമ്മക്കൊന്ന് ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കണ സമയത്ത് കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപ്പാക്ക് പമ്പി പോകാനുള്ള ടൈമായിട്ടോ. പമ്പി പോകാനാകുമ്പോഴത്തേനും നമ്മൾ ചായ ഇടാൻ കയറും കേട്ടോ. ചായ, കട്ടൻ ചായയും കുറച്ച് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കും. പിന്നെ പൊരി കാര്യങ്ങളൊന്നും ഞങ്ങളിപ്പോൾ പൊരിക്കാറില്ല. ബസ്സിയൊക്കെ നല്ല ഡയറ്റിങ്ങിലായതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസ് കൊടുക്കാറില്ല. ബസ്സി ചോദിക്കാറുണ്ടെങ്കിലും കൊടുക്കില്ല കേട്ടോ, കാരണം നല്ല കട്ട ഡയറ്റിങ്ങിലാണ് ഇപ്പോൾ ബോഡിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ റസ്ക്കും ഈ ഐറ്റംസൊക്കെ എടുത്തിട്ട് ചായ കുടിക്കാൻ പോവാം. അപ്പം ഞങ്ങൾ ചായക്ക് റെഡിയായി. അപ്പം ഞങ്ങൾ ചായ കുടിക്കുമല്ലോ. അപ്പം ഇത് എന്തൊക്കെ ഇപ്പം? ചുക്കപ്പം. ഇതെന്താ, ഇതെന്താ ഇപ്പം പറയണത്? പനിയുള്ളവർ കഴിക്കുന്ന റസ്കാണ് അത്. ഇത് കാർഡമൺ റസ്കാട്ടോ. അപ്പം അതിന് ഇഷ്ടല്ലേ? അപ്പൊ ഇതാ വസിക്ക് ജിമ്മിന് പോകാനുള്ള സമയം കേട്ടോ. അപ്പൊ ഞാനും ഉമ്മയും വസിയുടെ കൂടെ പോകണുണ്ട്. ജിമ്മിനല്ല, ഞങ്ങൾക്ക് സൂക്കിലൊന്ന് ഇറങ്ങണം കേട്ടോ. വസി പോണ സമയത്ത് ഞങ്ങൾ സൂക്കിലൊന്ന് ഇറക്കിത്തരും. കുറച്ച് ഉമ്മക്ക് 2-3 സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പൊ നമുക്കിനി സൂക്കി പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ സൂക്കിക്ക് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ നമ്മൾ സൂക്കിക്ക് വന്നിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് അബായി ഉമ്മാൻ്റെ 2 അബായ എടുത്തിരുന്നു. അത് അവിടെ തന്നെ ഷേപ്പാക്കാൻ കൊടുത്തിട്ടോ. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് വന്നത്. അപ്പോൾ അതാ ഈ കിടക്കുന്ന അബായകളൊക്കെ ഉണ്ടല്ലോ, വെറും 100 റിയാലാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ കാണുന്ന ഈ വൈറ്റിലെ കൈമങ്ങനെ ഷെയ്ഡുള്ള അബായ ഭയങ്കര ഇഷ്ടമായിട്ടോ. അതോ 100 റിയാലാണ്, ഫുൾ കംപ്ലീറ്റ് 100 റിയാലാണ് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഇതാ ഞങ്ങൾ ഹസാസിൽ കയറിട്ടോ. ഹസാസ് എന്ന് പറയുമ്പോൾ ഫുൾ കംപ്ലീറ്റ് ഹോം അപ്ലയൻസസും വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ്. ഞങ്ങൾക്ക് 2 തവി വേണമായിരുന്നു വീട്ടിൽ. അപ്പോൾ 2 തവിയും എടുത്ത് അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഉമ്മാക്ക് മോതിരം നോക്കാൻ വേണ്ടി പോയിട്ടോ. മോതിരം എന്ന് പറയുമ്പോൾ നമ്മൾ ഫാൻസി മോതിരങ്ങളുണ്ടല്ലോ, നല്ല നല്ല മോതിരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മോതിരം നോക്കി അതിനെ ഉമ്മ ഒരു മോതിരം ഇഷ്ടമായി, ഉമ്മ അത് വാങ്ങിച്ചിട്ടോ. പിന്നെ അവിടെ നിന്ന് പറയുമ്പോൾ നല്ല കുറച്ച് മാലകളും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ല നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള മാലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഫാൻസി മാലകളാണ് കേട്ടോ. പിന്നെ ഇതാണ് ഉമ്മ വാങ്ങിച്ച മോതിരം. ഇത് ഒരൊറ്റ പീസാണ് കേട്ടോ ഉമ്മ വാങ്ങിയത്. അപ്പോൾ തന്നെ ഇതാ വസി പുറത്തെത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കേട്ടോ. വസിൻ്റെ ജിമ്മും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ വന്ന് ഞങ്ങളെ പിക്കാൻ വന്നു. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഇതാ ബ്രോസ്റ്റഡൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത്. ഇന്ന് രാത്രി എല്ലാവർക്കും ബ്രോസ്റ്റഡ് മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബ്രോസ്റ്റഡ് ആക്കിയത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് കയറി കേട്ടോ. കടന്നു ഉറങ്ങുന്നുണ്ട്, നേരത്തെ കടന്നു ഉറങ്ങിക്കണോട്ടോ. പിന്നെ എന്തൊക്കെ ചെയ്യുമ്പോൾ? എല്ലാം കഴിഞ്ഞു, ഷെബുവാണ് ഫുൾ ഹാൻഡിൽ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ വ്ളോഗില് വ്ളോഗ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ വ്ളോഗ് സർപ്രൈസ് തന്നില്ലേ, അന്ന് മുതലാണ് ഷെബു ശരിക്കും ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. ഷെബ് മൊത്തത്തില് മറ്റേതൊക്കെ വെച്ചാല് ഓൾ ഹാൻഡിൽ ചെയ്യണം. ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ ഇപ്പൊ സെറ്റ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഷെബിന് വീട് എടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഫുള്ള് ട്രൈപോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. എല്ലാ ഡൗട്ടും പക്ഷെ ഇന്ന് ഞാൻ വിളിച്ചിട്ടേ എല്ലാവരും ഒക്കെ ഷെബു ഹാൻഡിൽ ചെയ്തു കേട്ടോ. ഇന്ന് കാരണം എന്റെ സൗണ്ടും അല്ലെങ്കിൽ ഞാൻ കമ്മിയാകുന്നതില് ഫുള്ള് ഷെബുവാണ്, ഫുള്ള് ഷെബു ഹാൻഡിൽ ചെയ്തേ. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ല ഞങ്ങള് ആഴ്ചയിൽ 2 ദിവസം വ്ളോഗ് കിട്ടിയത്. അത് ഇനി എണ്ണം കൂട്ടണമെന്ന് കരുതുന്നുണ്ട്. ഞാനും വ്ളോഗ് എടുക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഒന്ന് ഫ്രീ ആവലാണ്. അല്ലാത്ത ദിവസമൊക്കെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഇൻവോയ്സും കാര്യങ്ങളൊക്കെ എടുക്കലുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വ്ളോഗിൻ്റെ എണ്ണം കൂട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ ലവ് സ്റ്റോറി ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇനി ലവ് സ്റ്റോറി ഇട്ടിട്ട് ഞങ്ങളെ വീഡിയോസ് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ല വലിയ സംഭവം ഒന്നുമില്ല, എന്നാലും രസമുണ്ട് കാര്യങ്ങൾ. അതായത് ഞാൻ പെണ്ണ് കാണാൻ വന്നത് കല്യാണം, ഷെബുവിനെ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്, പരിചയപ്പെട്ടത് എങ്ങനെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ലവ് സ്റ്റോറി ഇനി എടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ
കല്യാണം കഴിഞ്ഞിട്ടാണ് ഞങ്ങള് സ്നേഹം തുടങ്ങി അല്ലെ പ്രേമം തുടങ്ങി. ലവ് എന്ന് പറഞ്ഞ പക്ഷേ ഞങ്ങൾ കണ്ടുമുട്ടിയതും കാര്യങ്ങളൊക്കെ ട്വിസ്റ്റാണ്. അപ്പൊ അതും കാര്യങ്ങളും ഇൻഷാല്ലാ വേഗാതെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറയണ്ട്. കണ്ടുമുട്ടിയതാണ്. അപ്പൊ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ പെണ്ണാണാമെന്നൊക്കെ ചിർച്ച ചെയ്യാവട്ടോ അതൊക്കെ പറഞ്ഞത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മൾ കൂടുതൽ പറയണില്ല. അവർക്ക് വേഗാതെ വേഗാതെ ബ്ലോഗ് വരും. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ മാക്സിമം സെറ്റ് ആക്കി പൊളിക്കും. അതുപോലെ ഞാൻ ഒറ്റക്ക് എടുത്ത് നല്ല കംപ്ലീറ്റ് വ്ളോഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കമന്റ് ചെയ്യാം. കമന്റ് ചെയ്തോ എങ്ങനെ ഉണ്ടെന്നുള്ള ശരി. എന്നെ മതിയോ, ഇനി ഞാൻ ഒഴിവാകണമെന്നില്ലേ. അപ്പൊ ഓക്കെ, ബൈ.